ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു MS ഈസി ടിപ്സ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കഫക്കെട്ടിനുള്ളൊരു മരുന്നാണ്. നമ്മൾ വീട്ടിൽ നിന്നും തയ്യാറാക്കാൻ പറ്റിയ ഒരു മരുന്ന് തന്നെയാണിത്. നമ്മുടെ പൂർവികന്മാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്ന് തന്നെയാണ്. നമുക്ക് കഫക്കെട്ട് ഓവറായാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മുടെ തൊണ്ടയിൽ നിന്നും കഫം ഒരുപാട് നമുക്ക് തുപ്പി പോരാൻ കഴിയാത്ത അവസ്ഥയും നമ്മുടെ മൂക്കിനടവും പല പ്രശ്നങ്ങളും തന്നെയാണ്. നെഞ്ചിലൊക്കെ കഫം കൂടി ഇൻഫെക്ഷൻ ആവുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തും. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്നും തയ്യാറാക്കുന്ന ഈ ഒറ്റമൂലി നമുക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഇപ്പം ഞാൻ എടുത്തു വെച്ചത് തുളസിയിലയാണ്. തുളസിയില പറഞ്ഞാൽ നമുക്ക് കഫത്തിന്, നമുക്ക് ജലദോഷത്തിന്, നമുക്ക് പനിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മരുന്ന് തന്നെയാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഒരുപാട് കണ്ടുവരുന്ന ഒന്ന് തന്നെയാണ് ഈ തുളസിയില. കൃഷ്ണ തുളസി എന്ന് പറയുന്ന ഈ നീല തണ്ടോട് കൂടിയ ഈ തുളസി നമുക്ക് നല്ല വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് കുറച്ച് തുളസിയില എടുത്ത് വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇതൊക്കെയാണ് നമുക്ക് ഈ മരുന്നുണ്ടാക്കാൻ ആവശ്യമുള്ളത്. ചുവന്നുള്ളി എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ്. വിറ്റാമിൻ ഇ അടങ്ങിയ ഒരു വസ്തു തന്നെയാണ് ഇത്. നമ്മൾ പതിവായി ഒരു 2 ഉള്ളി വെച്ച് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ല ഒന്ന് തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ രക്തം ഉണ്ടാവാനും ഒക്കെ പറ്റിയ ഒന്ന് തന്നെയാണ് ഈ കൊച്ചുള്ളി എന്ന് പറയുന്ന ഈ സാധനം. അപ്പോൾ ഇഞ്ചിയാണെങ്കിലും നമുക്ക് നല്ല ഉപയോഗിക്കാൻ പറ്റിയ നമ്മുടെ നല്ലൊരു ഔഷധം തന്നെയാണ്. അപ്പോൾ ഇത് 3 വെച്ചാണ് ഞാൻ ഈ മരുന്ന് തയ്യാറാക്കുന്നത്. നമുക്ക് സൈഡ് എഫക്റ്റ് ഉള്ള ഒന്നുമല്ല. അപ്പോൾ വെള്ളമില്ലാതെയാണ് ഞാനിങ്ങനെ അരച്ചെടുത്തത്. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ കഴിയില്ല, അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് ഒന്നും കൂടി ഒന്ന് നല്ല രീതിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് കഫക്കെട്ടും ബുദ്ധിമുട്ടും ഉള്ളവർക്കാകുമ്പോൾ ഇത് ഒരു 2-3 നേരം വെച്ച് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു മരുന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു തേനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്ര അളവ് എന്ന് വെച്ചാൽ ഒരു 3 നേരം കഴിക്കാനുള്ള മരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 2 ടീസ്പൂൺ തേൻ ചേർത്തിട്ടുണ്ട്. തേൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു ഔഷധം തന്നെയാണ്. നമ്മുടെ എല്ലാ മരുന്നിലും ചേർക്കുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ ഷുഗർ രോഗികൾ മാത്രമാണ് തേൻ കഴിക്കുമ്പോൾ കുറയ്ക്കേണ്ടത്. അല്ലാത്തവർക്ക് തേൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഈ കഫക്കെട്ടിന് നമ്മുടെ തൊണ്ടയ്ക്ക് നല്ലൊരു ആശ്വാസം തന്നെയാണ് തേൻ ഉണ്ടായാൽ. അപ്പോൾ ഇത് 3 നമുക്കൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒന്നല്ല. അപ്പോൾ നമുക്കൊരു 3 നേരം വെച്ചിട്ട് ഒരു 2 ടീസ്പൂൺ വെച്ചൊക്കെ നമുക്കിത് കഴിക്കാം. നല്ല ബുദ്ധിമുട്ടുള്ളവർ മാത്രം ഈ അളവിൽ വെച്ച് കഴിക്കുക. അല്ലാത്തവർക്ക് ഒരു ടീസ്പൂൺ വെച്ചൊക്കെ കഴിച്ചാൽ മതി. പിന്നെ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ചെറിയ ചുടുവെള്ളം നമ്മൾ ഗാർഗിൾ ചെയ്യുന്നത് നമ്മുടെ കഫം ഒഴിഞ്ഞു പോകാൻ നല്ലതാണ്. തൊണ്ടയിൽ നിന്നുമൊക്കെയുള്ള അങ്ങനെ നമുക്കൊന്ന് ചെയ്യാവുന്നതാണ്. MS ഈസി ടിപ്സ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.